Harmanım, baba nerede çarşafım? Gördüğüm bu paketler benim dermanım. Hoppa yavaşça açıldı fermanım. Sakın kaçma buraya gel la kezbanım. Adana çocuğu aga şehrimin delisi. Olay büyük kardeş mevzu kendisi. ഹലോ ഗായ്സ്, വെൽക്കം ടു അജൂസ് ട്യൂബ്. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മോഡിഫൈ ചെയ്തിട്ടുള്ള ഫോർച്യൂണർ മോഡിൻ്റെ റിവ്യൂവും കാര്യങ്ങളും പറയേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഞാൻ പറയാം ഗൈസ്, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത്രയും പെട്ടെന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. എന്നിട്ട് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ആനിമേഷൻ കീയിലേക്ക് കടക്കാം. ഇതിൻ്റെ ഫസ്റ്റ് ആനിമേഷൻ കീ വരുന്നത് ഗൈസ്, ഇതിൻ്റെ എൻജിൻ കവറില്ലേ എന്ന് വെച്ചാൽ നമ്മുടെ കാറിൻ്റെ ബോണറ്റ്, അത് പൊന്തുകയും തുറക്കുന്നതും അടക്കുന്നതാണ് ഗൈസ് വരുന്നത്. രണ്ടാമത്തത് നമ്മുടെ ഡ്രൈവറിൻ്റെ ഡോറില്ലേ തുറക്കുന്നത്, അതാണ് വരുന്നത്. ഇപ്പോൾ തേർഡ് ആനിമേഷൻ കീ വരുന്നത് ഗൈസ്, നമ്മുടെ ഈ വണ്ടി ചെറുതായി ഒന്ന് താവുകയും പൊന്തുന്നതാണ്. അപ്പം മോഡിഫിക്കേഷൻ കുറച്ച് മോൺസ്റ്റർ ട്രക്ക് പോലെ വരുന്നത് കുറച്ച് പൊന്തുന്നില്ല ഗൈസ്, അതില്ലാതെ കുറച്ച് താവുന്നതാണ്, വേറെ ഒന്നുമില്ല. ഇതാണ് ആനിമേഷൻ കീ, 3 ആനിമേഷൻ കീ വരുന്നത്. നമ്മുടെ ഡോർ തുറക്കുന്നത്, ബാക്കിയുള്ള 3 ഡോർസ് തുറക്കുന്നതും പൂട്ടുന്നതാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനിയൊന്ന് റൈഡൊക്കെ ചെയ്ത് നോക്കിയാലോ. നമുക്കെന്നിട്ട് ഇതിൻ്റെ കൺട്രോളിങ് കാര്യങ്ങളൊക്കെ പറയാം. ഗൈസ്, ഇതിൻ്റെ നല്ല കൺട്രോളിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ബ്രേക്കിന് നല്ല കൺട്രോളിങ് ഉണ്ട് ഗൈസ്. പക്ഷെ ബ്രേക്ക് കടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഫുള്ള് വണ്ടി ജസ്റ്റ് ഡ്രിഫ്റ്റ് ആവുന്നുണ്ട് ഗൈസ്, ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്. നമ്മുടെ സ്റ്റിയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല കൺട്രോളിങ് ഉണ്ട് സ്റ്റിയറിങ്ങിന്. ആ ഒരു ബ്രേക്കിന് ഇതാവുമ്പോൾ ചെറുതായിട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്നത് മാത്രമേ ഇതുള്ളൂ. അത് നിങ്ങൾക്ക് പ്രശ്നമാണെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ട. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഡൗൺലോഡ് ചെയ്യണം ഗൈസ്. നമ്മുടെ പോളി മോഡിഫൈ ചെയ്തിട്ടുള്ള ഫോർച്യൂണറാണ്. അപ്പം നമുക്കിനി ഇത് ജസ്റ്റ് ഒന്ന് നൈറ്റ് റൈഡും കൂടി ചെയ്യേണ്ടിയുണ്ട് ഗൈസ്, ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണിക്കാൻ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി നൈറ്റ് റൈഡ് ചെയ്യാം. അപ്പം ഞാനിത് നൈറ്റ് മോഡ് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. ഇതിൻ്റെ ലൈറ്റ് ഗൈസ് ഇപ്പോൾ ആണ് ബ്രൈറ്റ് ആക്കിയിട്ടുള്ളത് ഗൈസ്, നല്ല ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും കൂടി നോക്കാം ഗൈസ്. കണ്ടോ, ഒരു പച്ച ലൈറ്റ് ചെറുതായി ഇതാണ് കത്തുന്നുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് ഇതിൻ്റെ ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. ഗൈസ്, പോളി മോഡാണ് ഗൈസ്. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, നമ്മുടെ ഇൻറ്റീരിയർ നല്ല ക്ലീനായിട്ടുള്ള ഇൻറ്റീരിയറും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത് ഗൈസ്. അപ്പോൾ നൈറ്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ നോക്കിയിട്ട് എനിക്കൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് റിപ്ലൈ തരണം ഗൈസ് ഇതിൻ്റെയൊക്കെ. അപ്പോൾ നമുക്കിനി ജസ്റ്റ് ഇതൊന്ന് റൈഡ് ചെയ്യാം ഗൈസ്. എൻ്റെ സൗണ്ട് ഇതിൽ നിങ്ങൾക്ക് കേൾക്കുമോയെന്നറിയില്ല. സോറി, അങ്ങനെയല്ല ഗൈസ്, എൻ്റെ സൗണ്ട് ഇതിൽ ചെറുതായിട്ട് കുറവായിരിക്കും. എന്ന് വെച്ചാൽ എൻ്റെ കഴിഞ്ഞ വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്കറിയാം, സാധാരണ ചെയ്യുന്നതിനേക്കാൾ കുറച്ചും കൂടി സൗണ്ട് ചിലപ്പോൾ കൂടിയിട്ടുണ്ടാകും ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഞാനത് എക്സ്ട്രാ റെക്കോർഡ് ചെയ്തതാണ്, വീഡിയോ ചെയ്തിട്ട് അതിന് ശേഷം റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഞാൻ മിക്സ് ചെയ്തതാണ്, ഇത് വീഡിയോയുടെ കൂടെ തന്നെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നതാണ് സൗണ്ട്. അപ്പോൾ ഇതിൽ എത്രത്തോളം കറക്റ്റ് കിട്ടുമെന്നറിയില്ല ക്ലാരിറ്റിയിൽ സൗണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് എനിക്ക് ഒന്ന് സപ്പോർട്ട് തരൂ ഗൈസ്. അപ്പോൾ നമ്മൾ നല്ല ഇതായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാം.
ഗൈസ് ഇപ്പോൾ ഈ വർഷം തീരാറായി. അപ്പോൾ അതിനു മുമ്പ് എനിക്കൊരു 100 കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു സബ്സ്ക്രൈബേഴ്സ്. ഇപ്പോൾ എനിക്ക് 89 ആയിട്ടുണ്ട്, 88 ആയിട്ടുണ്ട്. ഇന്നലെ ഞാൻ നോക്കിയിരുന്നു. അപ്പോൾ അതങ്ങനെയെങ്കിലും ഒരു 100+ ആക്കി തന്നാൽ ഞാൻ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് നോക്കാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ മോഡ് റിവ്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ സൈനിങ് ഓഫ്, അജയ്.